Thank you.
ജീവിതകാലം കൃപയോടെ വാഴാൻ വിശ്വസ്തമാമ്പിളി മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ദേവാലയത്തിലായിരിക്കുന്നത് എന്ന ബോധ്യം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും ഉണ്ടായിരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു ദൈവികമായ ഒരു ശുശ്രൂഷയാണ് ഈ ദേവാലയത്തിൽ നടക്കുവാൻ പോകുന്നത് അതുകൊണ്ട് പരസ്പരം സംസാരിക്കുവാനോ അലക്ഷ്യമായി നിൽക്കുവാനോ ആരും ഇടയാകരുത് സ്ത്രീകൾ തലയിൽ മൂടുപടം ധരിച്ചു നിന്ന് ആരാധനയിൽ സംബന്ധിക്കുന്ന പാരമ്പര്യമാണ് നമുക്കുള്ളത് എന്ന് ഓർമ്മിപ്പിക്കുന്നു ഇന്നത്തെ ദിവസം ദേവാലയത്തിനുള്ളിൽ പാദരക്ഷകൾ ഉപയോഗിക്കുവാൻ അനുവദിക്കപ്പെട്ടിരിക്കുന്നത് മണവാളനും മണവാട്ടിക്കും മാത്രമാണ് എന്നുള്ള കാര്യവും ഓർമ്മിപ്പിക്കുന്നു അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും മൊബൈൽ ഫോണുകൾ സൈലൻ്റ് മോഡിലിട്ട് മാത്രം തുടർന്നുള്ള ശുശ്രൂഷകളിൽ പങ്കുചേരുക നമുക്കൊന്നിച്ച് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം ദൈവമായ കർത്താവിന്റെ തിരുനാമത്തിൽ വന്നവനും വരുവാനിരിക്കുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഉയരങ്ങളിൽ സ്തുതി ബലവാനെ നീ പരിശുദ്ധനാകുന്നു മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ ബലവാനെ നീ പരിശുദ്ധനാകുന്നു മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ ബലവാനെ നീ പരിശുദ്ധനാകുന്നു മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ ഞങ്ങളുടെ കർത്താവേ കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ നമസ്കാരവും ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ സിഷ്ടാവേ നിനക്ക് സ്തുതി പാപികളായ എന്റെ അടിയാരോട്
കരുണയെ നമസ്യ രാജാവേ നിനക്ക് സ്തുതി പാർക്കുമോ പരിശുദ്ധമാ പ്രണമേ നിന്റെ രാജ്യം വരണമേ നിന്റെ ഇഷ്ടം സർവത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യമുള്ള പുണ്യാക്കു തരണമേ ഞങ്ങളുടെ അടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ ഇടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ പിന്നെയോ ദുഷ്ടൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ എന്തുകൊണ്ടെന്ന രാജു ശക്തി മൗത്തും എന്നേക്കും നിനക്കുള്ളതാവുന്നു ആമീൻ നമ്മുടെ ഭർത്താവിനോടുകൂടെ സ്ത്രീകളെ വാഴ്ത്തപ്പെട്ടവൾ നീയാവുന്നു എന്റെ വീട്ടിൽ വാർത്ത ആശംസയാ വാഴ്ത്തപ്പെട്ടവനാവുന്നു ശുദ്ധമുള്ളവന് തുമരയമേതമ്രാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം പ്രാണപേക്ഷണമേ ആമീൻ ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളും എന്നേക്ക് ചുരിയപ്പെടുമാറാകണമേ ആമീൻ ശോവ ബുഗുല സുബാൻ ലവിൽ മീൻ ദൈവമേ നിന്റെ കൃപ പോലെ എന്നോട് കരുണ ചെയ്യണമേ നിന്റെ കരുണയുടെ ബഹുദ്ധത്തിൻ പ്രകാരം എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ എന്നെ നന്നായി കഴുകി എന്റെ പാപങ്ങൾ നിന്നെ വെടിപ്പാക്കണമേ എന്നാ എന്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു എന്റെ പാപങ്ങൾ എപ്പോഴും എന്റെ നേരെയും ഇരിക്കുന്നു നിനക്ക് വിരോധമായി തന്നെ ഞാൻ പാപം ചെയ്തു നിന്റെ തിരുമുമ്പിൽ തിന്മകൾ ഞാൻ ചെയ്തു അത് നിന്റെ വചനത്തിൽ നീ നീതീകരിക്കപ്പെടുകയും നിന്റെ ന്യായവിധികളിൽ നീ ജയിക്കുകയും ചെയ്യുവാനായിട്ട് തന്നെ എന്തെന്നാൽ അന്യായത്തിൽ ഞാൻ ഉത്ഭവിച്ചു പാപങ്ങളിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിക്കുകയും ചെയ്തു എന്നാൽ നീതിയിൽ നീ ഇഷ്ടപ്പെട്ടു നിന്നെ ഞാൻ ദിവസങ്ങളിൽ അറിയിച്ചു എന്റെ സോപ്പാന്റെ മേൽ തളിക്കണമേ ഞാൻ വെടിപ്പാക്കപ്പെടും അതിനാൽ എന്നെ വെണ്മയാക്കണമേ ഒരു ചുമഞ്ഞിനേക്കാൾ ഞാൻ വെണ്മയാകും നിന്റെ ആനന്ദവും സന്തോഷവും കൊണ്ട് എന്നെ തൃപ്തിയാക്കണമേ ക്ഷീണതയുള്ള എന്റെ അസ്ഥികൾ സന്തോഷിക്കും എന്റെ പാപങ്ങളിൽ നിന്ന് നിന്റെ മുഖം തിരിച്ച് എന്റെ അതിക്രമങ്ങളെ ഒക്കെയും മായ്ച്ചു കളയണമേ ദൈവമേ ഇവിടെ പ്രകൃതി സൃഷ്ടിക്കണമേ സ്ഥിരതയുള്ള ആത്മാവിനെ എന്റെ ഉള്ളിൽ പുതുതാക്കണമേ നിന്റെ ദുരൂപി നിന്നെ തള്ളിക്കളയരുതേ നിന്റെ വിശുദ്ധാത്മാവിനെ എടുക്കേ വരുതേ എന്നാലോ നിന്റെ ആനന്ദവും രക്ഷയും എനിക്ക് തിരിച്ചു തരണമേ മഹത്വമുള്ള നിന്റെ ആത്മാവിനെ താങ്ങുമാറാകണമേ അപ്പോൾ ഞാൻ അതിക്രമക്കാരെ നിന്റെ വഴി പഠിപ്പിക്കും പാപികൾ നിങ്കലേക്ക് തിരിയുകയും ചെയ്യും എന്റെ രക്ഷയുടെ ദൈവമായ ദൈവമേ രക്ഷമാകുന്നു രക്ഷിച്ചുകൊള്ളണമേ എന്റെ നാവിന് നീതിയെ സ്തുതിക്കും കർത്താവേ എന്റെ അധരങ്ങൾ എനിക്ക് തുറക്കണമേ എന്റെ വായ് നിന്റെ സ്തുതികൾ പാടും എന്തെന്നാൽ ബലികളിൽ നീ ഇഷ്ടപ്പെട്ടില്ല ഹോമബലികളിൽ നീ നിരപ്പായതുമില്ല ദൈവത്തിന്റെ ബലികൾ താഴ്മയുള്ള ആത്മാവാകുന്നു ദൈവം നുറങ്ങിയ ഹൃദയം നിരസിക്കുന്നില്ല നിന്റെ ഇഷ്ടത്താൽ സിഹനോട് നന്മ ചെയ്യണമേ ഉർശിലെ മതിലുകളെ പണിയണമേ അപ്പോ നീതിബലികളിലും ഹോമബലികളിലും ഇഷ്ടപ്പെടും
അപ്പോൾ ബലിപീഠത്തിന്മേൽ കാഴ്ചകൾ ബലിയായി കരേറും. ദൈവമേ സ്നേഹിക്കുമോ പാർക്കുമോ മന്നോലം സമാധാനം ഇപ്പോൾ പരസ്പരം സമീപിച്ചിരിക്കുന്ന ഈ ഞങ്ങളുടെ സഹോദരങ്ങളെ സംയോജിപ്പിക്കുകയും തന്മൂലം ആയുഷ്കാലം മുഴുവൻ പരസ്പരം സ്നേഹിക്കുകയും സന്തോഷപൂർവ്വം അന്യോന്യം സ്വീകരിക്കുകയും ചെയ്യത്തക്കവണ്ണമുള്ള ഐക്യമത്യം ഇവരിൽ ഉണ്ടാവുകയും ചെയ്യണമേ. ബാറയ്ക്കുമോർ ഹോഷോ Breathe.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം. അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സകല വിരുന്ന ആളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും സമയത്തുകൂടിയിരിക്കുന്നതായ ദിവസങ്ങളൊക്കെയിലും സ്തുതിയും ബഹുമാനവും അതിന്റെ ശക്തിക്ക് തക്കവണ്ണം നിന്നിലുള്ളതായ അതിന്റെ വിശ്വാസത്തെ മഹാമനസ്കൃതയോടെ അംഗീകരിക്കുകയും ചെയ്തവൻ നീയാകുന്നു. നിന്റെ വിശുദ്ധ സഭയ്ക്ക് നശിച്ചു പോകാത്ത വിധത്തിൽ നീ അനുഗ്രഹങ്ങൾ നൽകുകയും പരിമളവാസന കൊണ്ട് ദേവോടെ അതിനെ നിറയ്ക്കുകയും ചെയ്തു. നിന്റെ ദൈവികമായ ഐശ്വര്യങ്ങൾ കൊണ്ട് കുറവ് വരാതിരിക്കുമാർ അതിനെ നീ ഐശ്വര്യപ്പെടുത്തി. മഹത്വവസ്ത്രം നീ അതിനെ ധരിപ്പിച്ച് വെള്ളം കൊണ്ടും ആത്മാവ് കൊണ്ടും അതിന് വിവാഹ നിശ്ചയം നടത്തി. അതിനെ നിനക്ക് വധുവാക്കി തീർക്കുകയും ശത്രുവിൻ്റെ നിലയിൽ ശക്തിയോടെ ചവിട്ടുകയും ചെയ്തു. ജയകരമായ നിന്റെ ശരീരരക്തങ്ങൾ അതിന് മോദനമായിട്ട് വെടിപ്പോടെ നീ നൽകിയും അതിനെ നീ സന്തോഷിപ്പിച്ച് നിന്റെ യോഗ്യതയേറിയ പ്രകാശത്താൽ മഹിമയോടെ പ്രകാശിപ്പിച്ചു. ദൈവികമായി നീ അതിന് നൽകിയതായ നൽവരത്താൽ നിന്റെ കൂടെ അതിനെ നീ വസിപ്പിച്ചു. പരിശുദ്ധ സ്ലീഹന്മാർ മൂലം ക്രമമായി അതിന് നീ പൂർണ്ണത നൽകുകയും ചെയ്തു. ഭാര്യ ഭർത്താക്കന്മാരുടെ സന്തോഷം മോദനങ്ങളാൽ പൂർത്തീകരിക്കപ്പെടുകയും വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്നവരുടെ ആനന്ദം മോദനങ്ങളിൽ കൂടെ ഏകീകരിക്കുകയും ചെയ്യണമെന്ന് നിശ്ചയിച്ചവൻ നീയാകുന്നു. ദൈവമായ കർത്താവേ, ഇപ്പോൾ നിന്റെ ബലഹീനദാസരായ ഞങ്ങൾ ആശീർവദിച്ചിരിക്കുന്നതായി മോദനങ്ങളെ നീ സന്തോഷപൂർവം വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ഈ മോദനങ്ങളെ നീ അനുഗ്രഹിക്കുകയും ശാപമായിരുന്നതിനാൽ വിശുദ്ധമായി തീരുവാൻ സംഗതിയാവുകയും ചെയ്യണമേ എന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ സഭയുടെ മോദനത്തെ നീ അനുഗ്രഹിച്ചതുപോലെ നിന്റെ ദൈവികമായ അനുഗ്രഹങ്ങളാൽ ഈ മോദനങ്ങളെയും വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ പുത്രനായി മണവാളനും പുത്രിയായി മണവാട്ടിയും ജ്ഞാനസമ്പൂർണനും നിറവുള്ളരുമായി തീരുവാൻ ഇടയാക്കണമേ. കർത്താവേ, ഇവരുടെ വിവാഹം സർവവിധമായ മാലിന്യങ്ങളിൽ നിന്നും മ്ലേച്ഛതകളിൽ നിന്നും വന്നിരിക്കുവാൻ കൃപയോടെ നീ സംഗതിയാക്കണമേ. ദൈവമായ കർത്താവേ, ഇഹത്തിലും പരത്തിലും അഭംഗമായി ഇവരെ നീ സന്തോഷിപ്പിക്കണമേ. നശ്വരമായി മണവറയിൽ ഇവരുടെ ആയുഷ്കാലം മുഴുവനും വിവിധ തരത്തിൽ ഇവരെ അലങ്കരിക്കുകയും ഇറയന്മാരും മലാഖമാരും ഇടവിടാതെ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന സ്വർഗീയ മണവറയിലേക്ക് കരുണയോടെ ഇവരെ ആനയിക്കുകയും ചെയ്യണമേ. കർത്താവേ, തിരുമുൻഭാഗ സന്നിഹിതരായിരിക്കുന്ന ഈ ജനക്കൂട്ടത്തെയും പാപങ്ങളിൽ നിന്നും മ്ലേച്ഛതകളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും പ്രമാദങ്ങളിൽ നിന്നും സ്നേഹത്തോടെ നീ സ്വതന്ത്രരാക്കിക്കൊള്ളണമേ. ഇവ ഇവർ നിന്നാൽ അനുഗ്രഹിക്കപ്പെടുകയും
നിന്നെ വാഴ്ത്തുകയും തിരുമുൻഭാഗം നിന്നിടവിടാതെ നിന്നെയും നിന്റെ പിതാവിനെയും പരിശുദ്ധ റൂഹായെയും സ്തുതിക്കുകയും ചെയ്യുമാറാകണമേ. ബാർക്കുമോർ ഹോഷോ വബുക്കൂൽ സുബാൻ മീൻ ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും ഇതു മുതൽ എന്നുമെന്നേക്കും രണ്ട് ലോകങ്ങളിലും നാം പ്രാപിക്കുമാറാകട്ടെ. വ്രതനിഷ്ഠയും വെടിപ്പുമുള്ള ആത്മാക്കളെ തനിക്കായി വിവാഹ നിശ്ചയം ചെയ്യുന്ന സാക്ഷാൽ സത്യമടവാളനായുള്ളോവേ, തിരുമുൻപാകം നിൽക്കുന്ന ബലഹീനരായ ഞങ്ങളുടെ മാധ്യസ്ഥ മൂലം പരസ്പരം വിവാഹ നിശ്ചയം ചെയ്യപ്പെടുകയും തങ്ങളുടെ മടവാളത്വത്തിൻ്റെ മധ്യസ്ഥനായി നിന്നെ അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്ന ഈ ദാസരിൽ നിന്ന് സുഹൃത നടപടികളാകുന്ന മധുരപരിമളം വീശുവാൻ ഇവരെ നീ യോഗ്യരാക്കണമേ. ആത്മാർത്ഥമായ സ്നേഹവും യോജിപ്പും ശാന്തതയും വികാരഭരിതമല്ലാത്തയ്ക്കും ഇവരിലുണ്ടാകുമാറാകണമേ. ആത്മാവിലും ശരീരത്തിലും പരസ്പരം നിർമ്മലത സംരക്ഷിക്കുവാൻ ഇവർക്ക് ശക്തി നൽകണമേ. ഇവർ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുമാറാകണമേ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ വലതുകൈ കരുണയോടെ നിങ്ങളേക്ക് നീട്ടപ്പെടുകയും നിന്റെ വിവാഹാനിശ്ചയത്തിനുള്ള ഈ മോതിരത്തോടുകൂടെ അവിടുത്തെ കൃപയും അനുഗ്രഹവും നിനക്ക് ലഭിക്കുകയും ചെയ്യട്ടെ. കൃപ നിറഞ്ഞതും അനുഗ്രഹപ്രദവുമായ ഈ വലങ്കൈ ആയുഷ്കാലം മുഴുവൻ നിന്നോടുകൂടെ ഉണ്ടായിരുന്ന് നിന്നെ
കാത്തുകൊള്ളുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ അനുഗ്രഹപൂർണമായ വലതുകൈ അദൃശ്യമായി നിങ്ങളിലേക്ക് നീട്ടപ്പെടുകയും വിശുദ്ധ ശ്ലീഹന്മാരിൽ നിന്നെന്ന പോലെ ആചാര്യന്മാരുടെ കൈകളിൽ നിന്ന് നിന്റെ വിവാഹ നിശ്ചയത്തിനുള്ള ഈ മോതിരം നീ പ്രാപിക്കുകയും ചെയ്യട്ടെ. ആത്മശരീരങ്ങളുടെ സ്വസ്ഥതയോടും ഹൃദയ സന്തോഷത്തോടും കൂടെ പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും നീ സ്തുതികരേറ്റുകയും ചെയ്യുമാറാകട്ടെ. ബാർക്കമോർ പരിശുദ്ധ സഭയുടെ സന്തോഷത്തെ തൻ്റെ മെസ്സിഹാതമ്പുരാൻ മൂലം പൂർത്തീകരിച്ച ദൈവമായ കർത്താവ് പരസ്പര വിവാഹം നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന ഈ നമ്മുടെ മക്കളെ സത്യത്തിലും നീതിയിലും സമ്പൂർണരാക്കുകയും ഇവർ ധരിച്ചിരിക്കുന്ന ഈ മോതിരങ്ങളോടുകൂടെ സ്വർഗീയ അനുഗ്രഹങ്ങൾ ഇവർക്ക് നൽകുകയും ചെയ്യുമാറാകണമേ. പരിപാകതയാലവരെ അലങ്കരിക്കുകയും വിനയത്താൽ ഇവരെ ശ്രേഷ്ഠരാക്കുകയും ചെയ്യട്ടെ. ഇസഹാക്കിൻ്റെയും റിബേക്കായുടെ വിവാഹ നിശ്ചയത്തെ സ്വർണ്ണാഭരണങ്ങളാൽ പൂർത്തിയാക്കിയതുപോലെ ഇവരെ നീതിയാകുന്ന മോതിരങ്ങൾ കൊണ്ട് ദൈവം നമ്പുരാൻ പൂർണ്ണരാക്കട്ടെ. മണവാണനെ തൻ്റെ രക്ഷയാൽ ആനന്ദിപ്പിക്കുകയും മണവാട്ടിയെ ശാശ്വതവും അക്ഷയവുമായ മനോഹര ഭൂഷണങ്ങളാൽ അലങ്കരിക്കുകയും ചെയ്യുമാറാകട്ടെ. സ്വർണ്ണാഭരണങ്ങളെ കൊണ്ടുള്ള അലങ്കാരങ്ങളെക്കാൾ മഹിമയേറിയ വെടിപ്പിൻ മുദ്ര കൊണ്ട് ഇവർ അലങ്കരിക്കപ്പെടുമാറാകട്ടെ. ഇവരുടെ അന്യോന്യ ബന്ധവും ചേർച്ചയും ദൈവത്തിൻ്റെ പ്രീതിക്കും യോഗ്യമായ വിധത്തിലുള്ള സ്വഭാവ വളർച്ചയ്ക്കും ഉതകുവാൻ ദൈവമായ കർത്താവ് സംഗതിയാക്കട്ടെ. സകല കപട സ്നേഹത്തെയും ഇവരിൽ നിന്ന് നീക്കിക്കളയുകയും അന്യോന്യം സ്നേഹിപ്പാനായ സ്നേഹാഗ്നി കൊണ്ട് അവരുടെ ഹൃദയങ്ങളെ താൻ ഉജ്ജ്വലിപ്പിക്കുകയും ചെയ്യട്ടെ. അക്ഷയമായ സൗന്ദര്യം കൊണ്ട് ദൈവം നമ്പുരാൻ ഈ തൻ്റെ മക്കളെ അലങ്കരിക്കുമാറാകട്ടെ. സുരഫലങ്ങളായ ശൂശാന പുഷ്പങ്ങളെക്കാൾ സൗരഭ്യമേറിയ പരിപാകതയാൽ ഇവരുടെ മനസാക്ഷിയെ നയിക്കുവാൻ ദൈവം സംഗതിയാക്കട്ടെ. മനുഷ്യവർഗത്തെ വിദ്വേഷിക്കുന്ന അസൂയാലുക്കളാകുന്ന ദുഷ്ടമനുഷ്യരുടെ കയ്യിൽ നിന്ന് ദൈവം നമ്പുരാൻ സദാ ഇവരെ സംരക്ഷിച്ചുകൊള്ളുമാറാകട്ടെ. പാവനമായ വിവാഹത്തിന് നിർമ്മല മാർഗത്തെ വഷളാക്കുന്ന ദുഷ്ടാത്മാക്കിൽ നിന്ന് ദൈവം നമ്പുരാൻ എല്ലായ്പ്പോഴും ഇവരെ കാത്തുകൊള്ളുമാറാകട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് നല്ല കാലങ്ങളും അനുഗ്രഹ സമ്പൂർണമായ സമ്മത്സരങ്ങളും ഇവർക്ക് നൽകുമാറാകട്ടെ. ദൈവമായ കർത്താവേ, നിന്റെ മഹിമയുടെ മുൻപാകെ നിൽക്കുന്ന ബലഹീനരും പാപികളുമായ നിന്റെ അടിയാരാകുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകളെ കേൾക്കണമേ. എൻ്റെ കർത്താവേ, നിന്റെ കൃപയാൽ ഇവർക്ക് അനുഗ്രഹിത സന്താനങ്ങളെയും സൗഭാഗ്യകാലങ്ങളെയും നൽകണമേ. സൽപ്രവൃത്തികളാകുന്ന സമ്പാദ്യം ഇവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കണമേ. നിന്നുള്ള സത്യവിശ്വാസത്തിൽ തന്നെ ഇവരെ സ്ഥിരപ്പെടുത്തിക്കൊള്ളണമേ. അതിൽ തന്നെ സദാ സ്ഥിതി ചെയ്യുവാനും ഇവരുടെ മക്കൾക്കും ഇതിനെ അവകാശമായി നൽകുവാനും കൃപ ചെയ്യണമേ. ഈ വിരുന്നിനായി ഒരുങ്ങി വന്നിരിക്കുന്നവർക്ക് നിന്റെ കരുണകളും അനുഗ്രഹങ്ങളും സമൃദ്ധിയായി നൽകണമേ. നിന്റെ ജയമുള്ള ശ്രീമായാലിയും മണവാടനെയും മണവാട്ടിയും കാത്തുകൊള്ളണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായുള്ളൂവേ, ഞങ്ങൾ എല്ലാവരുടെ മേലും നിന്റെ കരുണകൾ വർഷിക്കുകയും ചെയ്യണമേ. ഹോസോ വക്കൂലസ്ബാൻലോൽമീൻ. Thank you.
ദൈവത്താൽ നീതീകരിക്കപ്പെട്ട ഈ സാക്ഷ്യത്തിനായി ഒരുങ്ങി വന്നിരിക്കുന്ന വിശ്വാസികളെ, നിങ്ങളുടെ ബുദ്ധിമുട്ടിന് 30, 60, 100 ഇരട്ടിയായ ദൈവം നമ്പരാൻ പ്രതിഫലം നൽകുമാറാകട്ടെ. എപ്പോഴും നിങ്ങൾക്ക് നന്മകൾ നൽകുമാറാകട്ടെ. നമ്മുടെ കർത്താവിൻ്റെ സ്ലീപാ രാവും പകലും നിങ്ങളോടുകൂടെ സ്ഥിതി ചെയ്ത് ദുഷ്ടനിൽ നിന്നും അവൻ്റെ സൈന്യങ്ങളിൽ നിന്നും നിങ്ങളെ കാത്തുകൊള്ളുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഈ സമയത്ത് എല്ലാവർക്കും ഇരിക്കാം. ബഹുമാനപ്പെട്ട ഫിലിപ്പ് വർഗീസ് അച്ഛൻ വിവാഹ സന്ദേശം ഈ സമയത്ത് നൽകുന്നതാണ്. ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഗുരുതുല്യനായ ഫിലിപ്പ് സി വർഗീസ് അച്ഛൻ, ഞങ്ങൾക്ക് ഏറ്റവും ആദരണീയനായ കറുപ്പിസ്കോപ്പാച്ചൻ സജി ഡാനിയൽ അച്ഛൻ, ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചച്ഛൻ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യത്തിനായി നമ്മൾ ഒരുങ്ങി വന്നിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ക്ഷണിക്കപ്പെട്ടവരും ക്ഷണിച്ചവരുമാണ് ഈ വിവാഹ വിരുന്നിൽ വന്ന് സംബന്ധിക്കുന്നത്. ക്ഷണിക്കപ്പെട്ടവർ കാനാവിലെ കല്യാണ ദിവസം ആ ഭവനത്തിലുണ്ടായിരുന്നു. ക്ഷണിച്ച ഭവനാംഗങ്ങളും ഉണ്ടായിരുന്നു. ക്ഷണിക്കപ്പെട്ടവർ യേശു തമ്പുരാനും കന്യക മറിയാമും ശ്ലീഹന്മാരും പിതാക്കന്മാരും ഒക്കെയായിരുന്നു. അവരുടെ വിവാഹ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ട ബന്ധുമിത്രാദികളും പ്രിയപ്പെട്ടവരും എല്ലാവരും ഉണ്ടായിരുന്നു, ഒപ്പം ക്ഷണിച്ചവരായ ഭവനാംഗങ്ങളും. ഇന്ന് ഈ വിവാഹ വിരുന്നിൽ നമ്മൾ ഓരോരുത്തരും സന്നിഹിതരായിരിക്കുന്നത് ക്ഷണിക്കപ്പെട്ടവരായും ക്ഷണിച്ചവരായും ആണ്. അതേ പ്രിയമുള്ളവരെ, കാനാവിലെ കല്യാണ വിരുന്നിൽ യേശു തമ്പുരാനും അമ്മ മറിയാമും ശ്ലീഹന്മാരും ഒക്കെ സന്നിഹിതരാവുകയും ക്ഷണിക്കപ്പെട്ടവരായ അനേകം പേർ ആ കല്യാണ വിരുന്നിൽ സംബന്ധിക്കുകയും ആ ഭവനത്തിലെയും ആ മക്കളുടെയും കുറവുകൾ മനസ്സിലാക്കി തമ്പുരാൻ ഇടപെട്ട് എല്ലാവരുടെയും പ്രാർത്ഥനയും സഹായങ്ങളും മുഖാന്തരം ആ ഭവനത്തിൻ്റെ കുറവുകൾ, അവരുടെ കുറവുകൾ പരിഹരിച്ച് ആ വിവാഹ വിരുന്ന് ഏറ്റവും സന്തോഷപ്രദമാക്കി തീർത്തതുപോലെ, ഞങ്ങൾ വൈദികർക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്, ഞാനും നിങ്ങൾ ഓരോരുത്തരും ഈ അച്ഛന്മാരും ക്ഷണിക്കപ്പെട്ടവരാണ്. ക്ഷണിച്ചവരായ കുടുംബാംഗങ്ങളും ഇവിടെയുണ്ട്. നമുക്കൊരുമിച്ച് ഈ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് കുറവുകളുണ്ടാവാം, ഈ മക്കൾക്ക് കുറവുകളുണ്ടാവാം, കാർമ്മികരായിരിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കുറവുകളുണ്ടാവാം. ആ കുറവുകളെല്ലാം പരിഹരിക്കപ്പെട്ട് ഏറ്റവും അനുഗ്രഹപ്രദമായ ജീവിതം നയിക്കുവാൻ തമ്പുരാൻ കാനാവിലെ കല്യാണത്തിൽ ഇടപെട്ടതുപോലെ ഈ മക്കളുടെ ജീവിതത്തിലും ഇടപെട്ട് ഏറ്റവും അനുഗ്രഹപ്രദവും സന്തോഷപ്രദവുമായ ഒരു കുടുംബജീവിതം നയിക്കുവാൻ ഇവരെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഒന്നാമതായി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. രണ്ടാമത്, നിതിനും സീബായും, സങ്കീർത്തനക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. രണ്ടുപേരോടും കൂടെ എന്നുള്ള വണ്ണം സങ്കീർത്തനക്കാരൻ പറഞ്ഞത് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നിതിനെ നീ ഭാഗ്യവാൻ, സീബായാൽ നിനക്ക് നന്മ വരും. സീബ നീ ഭാഗ്യവതി, നിതിനാൽ നിനക്ക് നന്മ വരും. നിങ്ങൾ രണ്ടുപേരും കൂടെ ചേരുമ്പോൾ 1 1 2 എന്നാണ് മാത്തമാറ്റിക്സ് എങ്കിൽ, നിങ്ങൾ രണ്ടുപേരും ഭാഗ്യവാനും ഭാഗ്യവതിയുമായി ഒന്ന് ചേരുമ്പോൾ ഇമ്മണി വലിയ ഒന്നായി മാറുന്ന വലിയൊരു രഹസ്യത്തിലേക്കാണ് നമ്മൾ അടുത്ത് വന്നിരിക്കുന്നത്. വിവാഹ വിരുന്നിൽ ഒരിക്കൽ ഞങ്ങൾ അച്ഛന്മാർ സംബന്ധിച്ചപ്പോൾ പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ്റെ ലേഖനം വായിച്ചപ്പോൾ, അറിഞ്ഞോ അറിയാതെയോ
ലേഖനം വായിച്ചു, ശുശ്രൂഷയും വായിച്ചു. ഈ വിവാഹ വിരുന്നിനെക്കുറിച്ചുള്ള വായന നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അറിയാം, ഇതൊരു വലിയ രഹസ്യമാണ് എന്നാണ് പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ ആത്മാവിൽ നിറഞ്ഞ് എഴുതിയതും ഉദ്ദേശിച്ചതും ആഗ്രഹിച്ചതും പറയിച്ചതും എല്ലാം. എന്നാൽ ഞങ്ങളുടെ ശുശ്രൂഷകൻ അത് വായിച്ചപ്പോൾ ഇത് വലിയൊരു രസമാണ് എന്നാണ് വായിച്ചു തീർത്തത്. വിവാഹം എന്ന് പറയുന്നത് വലിയൊരു രഹസ്യം എന്ന് പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ എഴുതി വെച്ചത് വായിച്ചപ്പോൾ ഇത് വലിയൊരു രസമാണ് എന്ന് അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ വായിച്ചു പോയി. പിന്നീട് അദ്ദേഹം പെട്ടെന്നവിടെ അത് മാറി പല കാര്യങ്ങളോടെ സംഭവിച്ചുവെങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നത് ഇത് രണ്ടും ശരിയാണ്. പൗലോസ് അപ്പോസ്തലൻ ആത്മാവിൽ നിറഞ്ഞ് കുടുംബ ജീവിതത്തെക്കുറിച്ച്, വിവാഹ ജീവിതത്തെക്കുറിച്ച് ഇത് വലിയൊരു രഹസ്യമാണ്, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ളതായ ബന്ധം ചേർച്ച എന്ന് പറഞ്ഞു വെച്ചത് ആത്മാവിൽ വലിയൊരു സത്യമാണ്. ഇത് വലിയൊരു രഹസ്യമാണ്. രക്തബന്ധങ്ങൾ തമ്മിലല്ല ചേരുന്നത്, ഇവർ തമ്മിൽ യാതൊരു രക്തബന്ധവുമില്ല. മാതാപിതാക്കളും മക്കളും തമ്മിൽ വലിയ രക്തബന്ധമുണ്ട്, സഹോദരീ സഹോദരങ്ങൾ തമ്മിൽ രക്തബന്ധമുണ്ട്, എന്നാൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ രക്തബന്ധത്തിൻ്റെ അടുപ്പമല്ല ഇഴയെ അടുപ്പം എന്ന് പറയുന്നു. മറിച്ച് അത് വലിയൊരു രഹസ്യമായി പരിശുദ്ധാത്മാവിനാൽ ദൈവികമായ അനുഗ്രഹങ്ങളാൽ അവർക്ക് നൽകപ്പെടുന്ന ആ ജീവിതം വലിയൊരു രഹസ്യമാണ്. അതിലെല്ലാം അടങ്ങിയിരിക്കുന്നു. അതേ ഉദ്ദേശിച്ചതുപോലെ അത് വലിയൊരു രഹസ്യമായി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ അനുഗ്രഹമായി ഭവിക്കട്ടെ മക്കളെ എന്ന് ഞങ്ങൾ ചേർന്ന് ആശംസിക്കുന്നു. എന്നാൽ നമ്മുടെ ശുശ്രൂഷകൻ വായിച്ചത് ഇത് വലിയൊരു രസമാണ് എന്നുള്ളതാണ്. അതും ഞാൻ അംഗീകരിക്കുന്നു. കുടുംബജീവിതത്തിൽ സന്തോഷത്തോടുകൂടെ പോയാൽ അത് വലിയൊരു രസമാണ്. ആ രസം നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ ജീവിതം രസമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ, സന്തോഷത്തോടെ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ, നിങ്ങളെ ഈ നിലയിലാക്കുവാൻ തക്കവണ്ണം നിങ്ങളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾക്ക് നിങ്ങളുടെ ജീവിതം കാണുന്ന വലിയൊരു രസമാണ്. ഞങ്ങൾ പ്രിയപ്പെട്ടവർക്കൊക്കെ കാണുന്ന വലിയൊരു രസമാണ്. മറ്റുള്ളവർക്കെല്ലാവർക്കും രസവും സന്തോഷവും സമാധാനവും തോന്നുക നിങ്ങളുടെ ജീവിതം രസകരമായി സന്തോഷകരമായി മുമ്പോട്ട് പോകുമ്പോഴാണ്. അതേ പ്രിയമുള്ളവരെ, ദൈവം തമ്പുരാൻ വിഭാവനം ചെയ്ത വലിയ ഒരു രഹസ്യവും ഞങ്ങളുടെ ശുശ്രൂഷകൻ വായിച്ച വലിയൊരു രസവും നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടും ഒന്ന് ചേർന്ന് പോകുവാൻ തക്കവണ്ണം ഈ പരിശുദ്ധ ദേവാലയത്തിൽ വെച്ച് നിങ്ങളെ വാഴ്ത്തി അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച് കുടുംബജീവിതത്തിന് അർഹരാക്കുമ്പോൾ ഇത് രണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ളതാണ്. അതിൻ്റെ സൗണ്ട്, അതിൻ്റെ ശബ്ദം വലിയ രസമുള്ളതാണ്. കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബത്തിൽ നിന്ന് ഉയരുന്നതായ ശബ്ദം, അതും ഇമ്പമുള്ളതാവണം. പക്ഷേ കൂടുമ്പോൾ ഇമ്പമാകേണ്ടതിന് പകരം ചില ശബ്ദങ്ങളും വെളിച്ചങ്ങളും ഒക്കെ പുറപ്പെടുവിക്കുന്നത് രസകരമായിട്ടാണോ അതോ പ്രയാസം നിറഞ്ഞതാണോ എന്ന് ഇവിടെ കൂടിയിരിക്കുന്നവരോട് ഞാൻ ചോദിക്കുന്നത്, അവർ ഇപ്പോൾ ഉത്തരം ചിലപ്പോൾ ഉള്ളിലെങ്കിലും പറയുന്നുണ്ടാവാം, പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വരുന്നതേ ഉള്ളൂ. ഞാൻ പറയുന്നത്, നിങ്ങൾ കൂടുമ്പോൾ ഇമ്പമായി വരേണ്ടത് പോസിറ്റീവായിട്ടുള്ളതായ ശബ്ദങ്ങളും വെളിച്ചങ്ങളും ആവണം, തെളിച്ചമുള്ളവരാവണം, ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട് മുന്നോട്ട് പോകുന്നവരാവണം. അതല്ലാതെ കൂടുമ്പോൾ ഇമ്പമായി പുറത്തു വരുന്നതായ ശബ്ദം നെഗറ്റീവാകുവാൻ, തെളിച്ചവും വെളിച്ചവും പുറത്തേക്ക് വരുന്നത് മറ്റൊരു തരത്തിലാവരുത് എന്ന് നിങ്ങളോട് ഞങ്ങൾ വൈദികർ ചേർന്ന് പറയുന്നു. ഞങ്ങളത് ആഗ്രഹിക്കുന്നു. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വിവാഹം നടത്തിയാലും അത് വിവാഹമായി മാറും, ലോകം രാജ്യം അംഗീകരിക്കപ്പെടും. പക്ഷെ എന്തിനാണ് നിങ്ങൾ പരിശുദ്ധാലയത്തിൽ വച്ച് വന്ന് ഈ പ്രതിജ്ഞ എടുക്കുന്നത് എന്ന് ചോദിച്ചാൽ, ദൈവം മധ്യസ്ഥനായി അമ്മ മാതാവും സ്ലീഹന്മാരും സകല വിശുദ്ധന്മാരും പിതാക്കന്മാരുടെയും സാന്നിധ്യമുള്ള, നിങ്ങളുടെ പിതൃക്കളായി വാങ്ങിപ്പോയവരുടെ സകല പേരുടെയും സാന്നിധ്യമുള്ള ഈ പരിശുദ്ധാലയത്തിൽ വൈദികരുടെ സ്ഥാനത്തിൽ സാന്നിധ്യത്തിൽ ഇത് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഞങ്ങളെല്ലാവരുടെയും അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവണം. ദൈവാനുഗ്രഹത്തോടെ അത് രജിസ്റ്റർ ചെയ്ത് മുമ്പോട്ട് പോകണം എന്നുള്ളതാണ്. ആ ദൈവാനുഗ്രഹം ഈ പരിശുദ്ധാലയത്തിൽ വച്ച് നിങ്ങൾ സ്വീകരിച്ച്, പ്രാർത്ഥനാപൂർവം അത് സ്വീകരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥനയോടുകൂടെ തുടങ്ങി
പ്രാർത്ഥനയോടുകൂടെ മുമ്പോട്ട് പോയി സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കണം എന്നുള്ളത് നിങ്ങൾ ആഗ്രഹിക്കുന്നു, മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നു, ഇവിടെ കൂടിയിരിക്കുന്ന ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു. അത് സന്തോഷത്തോടും സമാധാനത്തോടും ശാന്തതയോടും കൂടെ നിങ്ങൾ പരസ്പരം സ്നേഹിച്ചും സൗഹാർദ്ദത്തിലായും മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ കൂടുമ്പോൾ ഇമ്പവും കാണുന്ന ഞങ്ങൾക്കെല്ലാവർക്കും അത് വലിയൊരു രസവും രഹസ്യവുമായി മാറുന്ന വലിയൊരനുഭവം നിതിൻ്റെയും സീബായുടെയും ജീവിതത്തിൽ ഉണ്ടാവണം. അത് കണ്ട് സന്തോഷിക്കുവാൻ ഞങ്ങൾക്ക് ഇടവരണം. എന്താണ് വിവാഹ ജീവിതത്തിൽ ഈ വിവാഹ സമയത്തെടുക്കുന്ന പ്രതിജ്ഞ? ദുഃഖത്തിലും പ്രയാസത്തിലും രോഗത്തിലും ക്ലേശത്തിലും സന്തോഷത്തിലും സങ്കടത്തിലുമെല്ലാം കൂടെ തോളോട് തോൾ ചേർന്ന്, വശത്തോട് വശം ചേർന്ന്, താങ്ങും തടലുമായി, ഇണയും തുണയുമായി, മരണം കൊണ്ടല്ലാതെ ഞങ്ങളെ വേർപിരിക്കുവാൻ ഒന്നിനും സാധിക്കില്ല, അത് ഞങ്ങളുടെ പ്രതിജ്ഞയെടുക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് മറ്റു പല കാര്യങ്ങളും ഉണ്ടെങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ പുരോഹിതന്മാരുടെയും അനുഗ്രഹത്തോടെ സാന്നിധ്യത്തോടെ ഞാൻ പറയുന്നു, നിങ്ങളുടെ ഈ വിവാഹ സമയത്ത് നിങ്ങളുടെ മനസ്സിൽ മറ്റൊന്നുമില്ല എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. മരണം കൊണ്ടല്ലാതെ ഞങ്ങളെ ഒരു ശക്തിക്കും വേർപെടുത്തുവാൻ സാധിക്കുകയില്ല എന്ന് പ്രതിജ്ഞയെടുക്കുന്ന നല്ല അനുഭവം ഇവിടെ ഉണ്ടാവണം. ഞങ്ങൾ പരസ്പരം കുടുംബാംഗങ്ങൾ ചേർന്നുറപ്പിച്ചതായ വിവാഹത്തിൻ്റെ പൂർത്തീകരണമായി മോതിരം വാഴ്വിൻ്റെ ശുശ്രൂഷ കഴിഞ്ഞു. ഇനി കിരീട വാഴ്വിൻ്റെ ശുശ്രൂഷയാണ്. ആ മാലയും മിന്നും വാഴ്ത്തി നിങ്ങളിലേക്ക് തരുമ്പോൾ, അത് വാഴ്ത്തുമ്പോൾ, അത് സ്വീകരിക്കുമ്പോൾ, ആ മിന്ന് കിട്ടുമ്പോൾ, അത് സ്വീകരിക്കുമ്പോൾ ഹൃദയത്തിൽ ആ മിന്ന് സ്വീകരിക്കുവാനും ഹൃദയപൂർവ്വം അത് കെട്ടിക്കൊടുക്കുവാനും ആ സ്വർണ്ണാഭരണങ്ങളാൽ തീർത്തതായ കിരീടങ്ങൾ നിങ്ങളുടെ കഴുത്തിലേക്ക് ഇട്ട് തരുമ്പോൾ, വാഴ്ത്തിയിട്ട് തരുമ്പോൾ, അത് കൂക്കുപ്പ് കൈകളോടെ ഹൃദയപൂർവ്വം സ്വീകരിക്കുവാൻ എത്ര ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാണോ നിങ്ങൾ അത് സ്വീകരിക്കുന്നത്, അതുപോലെ ആയിരിക്കും നിങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹം. മക്കളെ, അത് സ്വീകരിക്കുമ്പോഴും കൊടുക്കുമ്പോഴും ഒക്കെ വാഴ്ത്തുന്ന, വാഴ്ത്തി അണിയിക്കുന്ന പുരോഹിതർക്കൊക്കെ ഏതാണ്ടൊക്കെ അത് അറിയാൻ പറ്റും. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഏറ്റവും ഒരുക്കത്തോടുകൂടി മനസ്സിൽ നിന്ന് മറ്റെല്ലാ ചിന്തകളും മാറ്റിക്കൊണ്ട് ഹൃദയപൂർവ്വം ആ മിന്ന് മകളെ നിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കുവാനും, മകനെ നീ അത് അവളുടെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കുവാനും, സ്വർഗത്തിൽ നിന്ന് വാഴ്ത്തുന്ന ആ കിരീടങ്ങൾ മാലയുടെ രൂപത്തിൽ, അത് സ്ലീവാടെ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കുവാനും നിങ്ങൾക്ക് കഴിയണം. പരസ്പരം സ്നേഹിച്ചും കരുതിയും സമാധാനമായി മാതാപിതാക്കളോടും സഹോദരങ്ങളോടും മറ്റുള്ള എല്ലാവരോടും സ്നേഹവും ബഹുമാനമുള്ളവരായി, രണ്ടുപേരും രണ്ട് ഭവനാംഗങ്ങളോടും സ്നേഹവും സന്തോഷവും സൗഹാർദ്ദത്തിലുമായിരിക്കുവാൻ, ഏറ്റവും സന്തോഷപൂർവ്വം ജീവിക്കുവാൻ നിങ്ങൾക്ക് ഇടവരട്ടെ. സങ്കീർത്തനക്കാരൻ പറയുന്നത് ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. യഹോവ ഭവനം പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥ അധ്വാനിക്കുന്നു, യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാർ വൃഥ ജാഗരിക്കുന്നു. നിങ്ങൾ തന്നെ ആവട്ടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നായകനും നായികയും. മറ്റാരും അതിലിടപെടുവാനോ മറ്റാർക്കും അതിലിടപെടാനോ അവസരം കൊടുക്കാതെ ദൈവം തമ്പുരാൻ ഇടപെടുന്ന തരത്തിൽ യഹോവയാൽ പണിയപ്പെടുന്ന ഭവനമാവട്ടെ നിങ്ങളുടേത്. നിങ്ങളുടെ തീരുമാനവും നിങ്ങളുടെ ചോദ്യങ്ങളും നിങ്ങളുടെ ആലോചനകളും തമ്പുരാനോട് ആവട്ടെ. പ്രയാസങ്ങളുള്ളത് മാതാപിതാക്കളോടോ മറ്റുള്ളവരോടോ ചോദിക്കുവാനും, മാതാപിതാക്കൾ മറ്റുള്ളവർ അവരുടെ ജീവിതത്തിൽ അനാവശ്യമായി ഇടപെടാതെ ആവശ്യത്തിന് മാത്രം അവർ ആഗ്രഹിച്ച് ചോദിച്ചാൽ അതിന് മറുപടി പറഞ്ഞ് അവരെ സഹായിക്കുകയും ചെയ്ത് നല്ലൊരു കുടുംബജീവിതം കെട്ടിപ്പടുക്കുവാൻ ദൈവത്തിന് സാധിപ്പിക്കും, ദൈവം തമ്പുരാൻ സാധിപ്പിക്കും. മക്കളെ, നിങ്ങൾക്കും സാധിക്കട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും പ്രാർത്ഥനകളും ഞങ്ങൾ നേരുന്നു. ദൈവം തമ്പുരാൻ നിങ്ങളെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എഴുന്നേൽക്കാം. വിവാഹ ഗോദാശിയുടെ രണ്ടാം ശുശ്രൂഷയായ കിരീടം വാഴ്വിൻ്റെ ക്രമം ആരംഭിക്കുന്നു. ദൈവമായ കർത്താവേ, അനശ്വരമായ വിരുന്നിനും
അഴിവില്ലാത്ത മണവറയ്ക്കും ഞങ്ങളെ യോഗ്യരാക്കണമേ. ആ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന അതിഥികളോടുകൂടെ നിന്റെ നിത്യമായ സന്തോഷങ്ങളിലേക്ക് ഞങ്ങളെയും ക്ഷണിക്കണമേ. അവരുടെ കൂട്ടത്തിലും ഇടയിലും നിന്നുകൊണ്ട് ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റുഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുമാറാകണമേ. ീതിരെ വാഴ്ത്തിയ ദൈവം തൻ ബഹു കൃപയാ പരസ്പരം ബന്ധിതരായിരിക്കുന്ന ഈ നിന്റെ ദാസരെ നിന്റെ ദാനവരങ്ങളുടെ ഐശ്വര്യത്താൽ ശ്രേഷ്ഠരാക്കുകയും നിന്റെ ദാനങ്ങളാൽ സന്തോഷിപ്പിക്കുകയും ചെയ്യണമേ. നിന്റെ ദിവ്യകൽപ്പനകളിൽ നിന്നുള്ളതായ ആനന്ദം കൊണ്ട് ഇവരെ നിറയ്ക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധ രൂഹായും ആളോവേ, സന്തോഷോല്ലാസങ്ങളോടുകൂടി ഇവർ നിനക്ക് സ്തുതി പാടുകയും തിരുസന്നിധിയിൽ ആഹ്ലാദിക്കുകയും ചെയ്യുമാറാകണമേ. ബാറക്കുമോർ ഹോഷോ അബുക്കുൽ സുബീ ശിവരേ കാണ നിന്നേ
മറയ്ക്കുമോ? നാം എല്ലാവരും പ്രാർത്ഥിച്ച് നമ്മുടെ കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം. അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ. സ്തുതിയും സ്തോത്രവും പ്രാപവും പുകഴ്ചയും മാഞ്ഞു പോകുന്നില്ല എന്ന നല്ല ഉന്നതിയും സദാ നേരവും ഇടവിടാതെ അർപ്പിക്കുവാൻ ദൈവൻ തമ്പുരാനെ, നിന്റെ ദാസരായ ഈ അടിയങ്ങൾ യോഗ്യരായി തീരണമേ. ഉണ്ടായിരുന്നവനും ഇപ്പോഴുള്ളവനും എന്ന് നീക്കി നിലനിൽക്കുന്നവനുമായ സ്വയംഭവം മാലാഖമാർ തൻ്റെ സിംഹാസനത്തിന് ചുറ്റും നിന്നുകൊണ്ട് തനിക്ക് മഹോന്നതനും ഏതൊരു തത്വജ്ഞാനിക്കും താർക്കികനും തന്നെ തത്വത്തെ ആരാധിക്കുവാനല്ലാതെ പരിശോധിക്കുവാനോ ആരാഞ്ഞറിയുവാനോ കഴിവില്ലാതിരിക്കുന്നവനും അധികാരികൾക്ക് കിരീടം നിർമ്മിക്കുന്നവനും തന്നാൽ അഴിക്കപ്പെടുന്നതെല്ലാം അഴിക്കപ്പെട്ടും ബന്ധിക്കപ്പെടുന്ന സകലതും ബന്ധിതമായിരിക്കുന്നവനും തൻ്റെ വല്ലഭത്വത്തിൻ്റെ മഹിമയ്ക്കായി മണവാളന്മാർക്ക് മണവാട്ടികൾക്ക് സന്തോഷ കിരീടങ്ങളെ പ്രദാനം ചെയ്യുന്നതിനുമായ കർത്താവിന് സ്തുതി. അവിടുത്തെ ദാസരുടെ കിരീടങ്ങൾ ആശീർവദിക്കപ്പെടുന്ന ഈ സമയത്ത് സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും ഞങ്ങളുടെ ആയുസ്സിൻ്റെ ഓരോ നിമിഷവും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ബുക്കുൽഖന്യവുമോ സുതുഹായ നിലവുൽമീ സകല സ്വർഗീയ സേനകളും ഭയന്ന് പറച്ചുകൊണ്ട് മഹത്വപ്പെടുത്തുകയും മഹോന്നതങ്ങളിൽ അഗ്നിമേന്മാരുടെ കൂട്ടങ്ങൾ തൻ്റെ ശ്രേഷ്ഠതയെങ്കിൽ പരിഭ്രമിച്ച് ചഞ്ചലപ്പെടുകയും ചെയ്യുന്ന ദൈവമായ കർത്താവേ, അവർണ്യമായ നിന്റെ കൃപാപ്രവാഹത്താലും നിസ്സീമമായ നിന്റെ ദയാലും നിസ്സാരന്മാരായ ഞങ്ങളുടെ സ്തോത്രങ്ങളിൽ നീ സന്തോഷിക്കുകയും എളിവരും മൺമേരുമായ ഞങ്ങളുടെ ശുശ്രൂഷകൾ നീ പ്രീതിപ്പെടുകയും ചെയ്യുന്നു. ഞങ്ങൾക്കാവശ്യമുള്ളവ നിന്നോട് യാചിച്ചുകൊള്ളുവാൻ നീ ഞങ്ങളോട് ആവശ്യപ്പെടുന്നു. കൃപാദാനങ്ങളിൽ നീ തിടുക്കമുള്ളവനാകുന്നു. ശിക്ഷാർഹന്മാരോടുള്ള പ്രതികാരത്തിൽ നീ ഉദാസീനതയും ദീർഘക്ഷമയും കാണിക്കുന്നു. കർത്താവേ, എല്ലാ ദേശങ്ങളിലും സഞ്ചരിക്കുന്നവരും നിന്റെ ശ്രേഷ്ഠാധികാരത്തിന് വിധേയരായി വസിക്കുന്നവരുമായ നിന്റെ ദാസരെയും പ്രത്യേകിച്ച് ഇവിടെ സന്നിഹിതരായി നിന്റെ കരുണയുടെ നിഴലിലും ദൈവന്റെ തണലിലും അഭയം പ്രാപിച്ചിരിക്കുന്ന ഈ നിന്റെ മക്കളെയും അനുഗ്രഹിക്കണമേ. സകല പ്രവൃത്തികളിലും ഉത്തമരായിരിക്കാൻ തക്കവണ്ണം ഇവർക്ക് സ്വസ്ഥതയും രക്ഷയും നൽകി ഇവരെ സന്തോഷിപ്പിക്കണമേ. നിന്റെ സത്യത്തിൽ തന്നെ ചരിക്കുവാൻ തക്കവിധം നിന്റെ ന്യായപ്രമാണ മാർഗത്തിൽ ഇവരെ കാത്ത് നയിച്ചു കൊള്ളണമേ. സ്വർഗരാജ്യത്തിലേക്ക് നയിക്കുന്ന നേർവഴിയിൽ കൂടി പ്രയാണം ചെയ്യുവാൻ ഇവർക്ക് കൃപ നൽകണമേ. ആത്മീയ നൽവരങ്ങൾ തൽപരരും ആത്മാ ശരീരങ്ങൾക്ക് പ്രയോജനകരമായ ദൈവിക വ്യാപാരങ്ങളിൽ ഏർപ്പെട്ട ലാഭമുണ്ടാക്കുന്നവരും ആയിത്തീരുവാൻ ഇവർക്ക് സംഗതിയാക്കണമേ. കർത്താവേ, ഇവർ നിത്യജീവനെ കാംക്ഷിക്കുന്നവരും പാപമരണമുള്ളവരിൽ നിന്ന് വിദൂരസ്ഥരുമായി വർത്തിക്കുമാറാകണമേ. നിന്റെ പരിശുദ്ധതയുടെ ഭാഗത്തേക്ക് അടുത്ത് വരുവാൻ ശപിക്കപ്പെട്ടവനായ സാത്താൻ്റെ ദാസ്യത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുവാൻ എന്തൊക്കെ വിധം ഇവരുടെ ഹൃദയങ്ങളെ സംയോജിപ്പിച്ചു കൊള്ളണമേ. ഞങ്ങളെയും ഇവരെയും നിന്റെ ആത്മീയ മുന്തിരിത്തോപ്പിൽ നീതി പ്രവർത്തിക്കുന്ന വേലക്കാരും
നിന്നോടുള്ള ഭക്തിയിലും നിന്റെ കൽപ്പനകളുടെ ആചരണത്തിലും തീഷ്ണതയുള്ളവരും ആക്കി തീർക്കണമേ. കർത്താവേ, ഞങ്ങളെ നിന്റെ വിശുദ്ധന്മാരുടെ കൂട്ടങ്ങൾക്ക് സദൃശ്യരും പരസ്പരം സ്നേഹിക്കുന്നവരും ദുഷ്ടനെ വെറുക്കുന്നവരും നിന്റെ ദൈവത്വത്തെ അനുസരിക്കുന്നവരും ശത്രുക്കളെ അനുഗ്രഹിക്കുന്നവരുമാക്കി തീർക്കണമേ. കർത്താവേ, ഞങ്ങൾ നിന്റെ ശ്രേഷ്ഠതയെ ആരാധിക്കുന്നവരും നിന്റെ കർത്തൃത്വത്തെ പ്രീതിപ്പെടുത്തുന്നവരും ആയി തീരുമാറാകണമേ. ദൈവമായ കർത്താവേ, വിശ്വാസികളായ ഞങ്ങളുടെ മരിച്ചവരെ ആശ്വസിപ്പിക്കുകയും സ്വർഗരാജ്യത്തിൽ അവരെ ആനന്ദിപ്പിക്കുകയും ചെയ്യണമേ. നീ ഉത്തമനും മനുഷ്യപ്രീതിയുള്ളവനുമാകുന്നു. നിനക്ക് നിന്റെ പിതാവിനും വിശുദ്ധരോഹായിക്കും സ്തുതി സ്തോത്രവും ഞങ്ങൾ കരേറ്റുന്നു. ഹോശോ വക്കുല സുബാൻ പറിക്കുമോർ മെന്നാലോഹൻ കാബേൽ ഹോസോ യോധ ഉപേക്ഷിപ്പിക്കോനോ ദോഹേ ബത്രീഹുൻ പട്ടണത്തിൽ കല്യാണ വിരുന്നിനായി ക്ഷണിക്കപ്പെടുകയും വെള്ളത്തെ ശ്രേഷ്ഠമായ വീഞ്ഞാക്കി മാറ്റുകയും ചെയ്ത മനുഷ്യസ്നേഹിയും സാക്ഷാൽ സത്യമണവാളനുമായ കർത്താവേ, ഇപ്പോൾ നിന്റെ വിശുദ്ധ ബലിപീഠത്തിന് മുൻപാകെ തലകുലച്ചു നിൽക്കുന്ന ഈ ദാസരെ ഈ സുഗന്ധ ധൂപം അംഗീകരിച്ചുകൊണ്ട് അനുഗ്രഹിക്കണമേ. കരുണയും ദൈവം നിറഞ്ഞതായ നിന്റെ വലത്ത് കൈ ഇവരുടെ മേൽ അവസിപ്പിക്കണമേ. ആത്മീയമായ നിന്റെ മണവറയിൽ ഇവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യണമേ. നിന്നെ സ്നേഹിക്കുകയും നിന്റെ കൽപ്പനകൾ ആചരിക്കുകയും ചെയ്തിട്ടുള്ളവരായ വിശുദ്ധന്മാർക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള വിരുന്നിന് ഞങ്ങളെയും ഇവരെയും യോഗ്യരാക്കുകയും ചെയ്യണമേ. ഞങ്ങളും അവരും നിന്റെ വലത്തുഭാഗത്ത് നിന്നുകൊണ്ട് നിന്റെ കരുണയെ ദർശിക്കുകയും നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും കരേറ്റുകയും ചെയ്യുമാറാകണമേ. Oh,
ദൈവമായി പൗലോസ് ലീഗ എഫേസ്യരുടെ നുവാഹായി ബാധിക്കുമോ സ്ലീഹാടുടെ സ്തുതിയും നമ്മുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കുണ്ടായിരിക്കട്ടെ നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ നാമത്തിൽ സർവദാ സർവത്തിനു വേണ്ടി പിതാവായ ദൈവത്തെ സ്തുതിക്കുവീൻ മെസ്സിയായുള്ള സ്നേഹത്താൽ പരസ്പരം കീഴ്പ്പെടുകയും ചെയ്യുവീൻ സ്ത്രീകളെ നമ്മുടെ ഭർത്താവിനെന്നുള്ള ആരും നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ അനുസരിപ്പീൻ എന്തെന്നാ മെസ്സിയ സഭയുടെ തലയും ശരീരത്തിൻ്റെ ഇഷ്ടമാവുന്ന പ്രകാരം ഭർത്താവ് ഭാര്യയുടെ തലയാവുന്നു സഭ മെസ്സിയായ്ക്ക് കീഴ്പ്പെടുന്ന പ്രകാരം സഭ തന്നെ ഭാര്യമാരും അവരുടെ ഭർത്താക്കന്മാരുടെ സ്ഥലത്തിനും കീഴ്പ്പെടണം ഭർത്താവുമാരെ മെസ്സിയാതിൻ്റെ സഭയെ സ്നേഹിക്കുകയും അവളെ ശുദ്ധീകരിക്കുവാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കണം അവൻ സഭയെ വിശുദ്ധീകരിക്കുന്നതിന് ജലം കൊണ്ട് കഴുകി ഭജനത്താൽ വെണ്മയുള്ളതാക്കി ഇത് അവളെ കറയോ ചുളുക്കമോ മറ്റു കുറവുകളോ ഇല്ലാത്ത പൂർണ്ണതയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ കളങ്കരഹിതയും പരിശുദ്ധവുമായി തീരുന്നതിനും വേണ്ടിയാണ് അതുപോലെ തന്നെ ഭർത്താക്കന്മാർ സ്വന്തം ശരീരങ്ങളെ എന്ന പോലെ ഭാര്യയെ സ്നേഹിക്കേണ്ടതാവുന്നു എന്തെന്നാൽ തൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നു തന്നെ തന്നെയാവുന്നു സ്നേഹിക്കുന്നത് ആരും ഒരിക്കലും സ്വന്തം ശരീരത്തെ ദ്വേഷിക്കുന്നില്ലല്ലോ പിന്നെയോ മെസ്സിയാ സഭയ്ക്ക് വേണ്ടി എന്നതുപോലെ അതിനെ പോഷിപ്പിക്കുന്നതിന് വേണ്ടി ഉത്സാഹിക്കുകയും ചെയ്യുന്നു നാം അവിടുത്തെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ് ഇക്കാരണത്താൽ പുരുഷൻ തൻ്റെ പിതാവിനെയും മാതാവിനെയും വിട്ടുപിരിഞ്ഞ് തൻ്റെ ഭാര്യയോട് ചേരും അവരിരുവരും ഏകാ ശരീരമായി തീരുകയും ചെയ്യും ഞാൻ മെസ്സിയായെക്കുറിച്ചോ സഭയെക്കുറിച്ചോ ആവുന്നു പറയുന്നു അപ്രകാരം തന്നെ നിങ്ങൾ ഓരോരുത്തരും തന്നെ എന്നുപോലെ തന്നെ ഭാര്യയെ സ്നേഹിക്കണം ഭാര്യയാകട്ടെ സ്വഭാവത്തിനെ ആരും ആദരിക്കുകയും വേണം മക്കളെ നിങ്ങൾ കർത്താവിനെ ഓർത്ത് മാതാപിതാക്കന്മാരെ അനുസരിപ്പീൻ എന്തെന്നാലത് നീതിയാവുന്നു നിനക്ക് നന്മ വരുവാനും നീ ഭൂമിയിൽ ദീർഘായുസോടെ ഇരിപ്പാനുമായിട്ട് നിൻ്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക എന്നുള്ളത് വാഗ്ദത്തോടുകൂടിയ പ്രഥമ കൽപ്പനയാവുന്നു Hallelujah Modi kete param nadha nin saktilum rakshayilum nabade ോടും ശരി കൊടുത്ത് നമ്മുടെ മുൻപാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവ് യേശു മെസ്സിഹായുടെ വിശുദ്ധ ഏവൻഗേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ കേൾക്കണം ആത്മാവോടുകൂടെ ദൈവമായ കർത്താവ് ഞങ്ങളെയും യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ എവൻഗേലിയോൻ കാലീശോർ മൊറാനി ശംശിഹോ കോറുസോ സോ മഹ്യോനി സോമൻ മത്തായ സ്ലീഹോ മകരസോനോ തുമകരേ സഹായ ഉഫുറുക്കോനവൽമോനുമരുവാനിരിക്കുന്നവനുമായി വാഴ്ത്തപ്പെട്ടവനാകുന്നു നമ്മുടെ രക്ഷയ്ക്കായി തന്നെ അയച്ചവന് സ്തുതികളും നാം എല്ലാവരുടെയും മേൽ തന്റെ അനുഗ്രഹങ്ങളും അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു നമ്മുടെ കർത്താവായ യേശു നമ്പുരാൻ ഗലീലയിൽ നിന്ന് യാത്ര പുറപ്പെട്ട യോർദാന്റെ മറുകരയിൽ യഹൂദിന്റെ അതിർത്തിയിലെത്തി പുരുഷാരമൊക്കെയും അവനെ അനുഗമിക്കുകയും അവിടെ വെച്ച് അവരെ സൗഖ്യമാക്കുകയും ചെയ്തു അനന്തരം തന്നെ പരീക്ഷിക്കുന്നതിന് വേണ്ടി പരീശന്മാർ അടുത്തു ചെന്ന് ഏതോ ഒരു കാരണത്താലെങ്കിലും ഒരുവന് തൻ്റെ ഭാര്യയെ പിരിച്ചുവിടുവാൻ ന്യായമുണ്ടോ എന്ന് ചോദിച്ചു യേശു തമ്പുരാൻ അവരോട് ആദ്യം സൃഷ്ടിച്ചവൻ ആണും പെണ്ണുമായി മനുഷ്യരെ സൃഷ്ടിച്ചുവെന്നും ആയതുകൊണ്ട് പുരുഷൻ തൻ്റെ പിതാവിനെയും മാതാവിനെയും വിട്ട് തൻ്റെ ഭാര്യയോട് ചേർന്നിരിക്കുകയും അവരിരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്യുമെന്ന് അവിടുന്ന് കൽപ്പിച്ചുവെന്നും നിങ്ങൾ വായിച്ചിട്ടില്ലയോ ആകയാൽ അവർ രണ്ടെല്ലാം ഒരു ശരീരമാകുന്നു അതുകൊണ്ട് ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത് എന്ന് ഉത്തരം പറഞ്ഞു യേശു അവർ അദ്ദേഹത്തോട് അങ്ങനെയെങ്കിൽ മോചനപത്രം കൊടുത്തവളെ പിരിച്ചുവിടുവാൻ മോശ കൽപ്പിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാകുന്നു എന്ന് ചോദിച്ചു യേശു തമ്പുരാൻ ഉത്തരമായി അവരോട് മോശ നിങ്ങളുടെ ഹൃദയ കാഠിന്യ നിമിത്തം
ഭാര്യമാരെ പിരിച്ചുവിടുവാൻ നിങ്ങളെ അനുവദിച്ചു. എന്നാൽ ആദിയിൽ അങ്ങനെയായിരുന്നില്ല. ഞാനോ നിങ്ങളോട് പറയുന്നു, വ്യഭിചാര കുറ്റം കൊണ്ടല്ലാതെ സ്വന്തം ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുത്തിയെ പരിഗ്രഹിക്കുന്നവൻ ചെയ്യുന്നത് വ്യഭിചാരമാകുന്നു. ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗ്രഹിക്കുകയും ചെയ്യുന്നതും വ്യഭിചാരം തന്നെ. അപ്പോൾ ശിഷ്യന്മാർ യേശുതമ്പുരാനോട്, ഭാര്യ ഭർത്താക്കന്മാരുടെ പരസ്പര സ്ഥിതി ഈ വിധം കുറ്റകരമാകുന്നുവെങ്കിൽ വിവാഹം ചെയ്യുന്നത് നല്ലതല്ലോ എന്ന് പറഞ്ഞു. യേശുതമ്പുരാൻ ഉത്തരമായി അവരോട്, വരം ലഭിച്ചവനല്ലാതെ എല്ലാവരും ഈ വചനത്തിന് പ്രാപ്തരാകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ജന്മനാഷണന്മാരായിട്ടുള്ളവരുണ്ട്, മനുഷ്യരാൽ അപ്രകാരമാക്കപ്പെട്ടുള്ളവരുമുണ്ട്, സ്വർഗരാജ്യ നിമിത്തം തങ്ങൾ തന്നെ ബ്രഹ്മചര്യം സ്വീകരിച്ചിരിക്കുന്നവരുമുണ്ട്. പ്രാപ്തനാകുവാൻ കഴിയുന്നവൻ പ്രാപ്തനാകട്ടെ എന്ന് നമ്മുടെ കർത്താവ് താൻ കൽപ്പിച്ചരുൾ ചെയ്തു. അക്ഷയമായ അലങ്കാരങ്ങളാൽ അലങ്കരിക്കുകയും
ശത്രുവിൻ്റെ സകല ശക്തിക്കെതിരായി അജയമായ ആയുധം ധരിപ്പിക്കുകയും ചെയ്യട്ടെ. Mens mayo soya hunoges la kal soyo e kalilo du kohano soye bariso ുടയോൻ കയ്യാൽ മകുടം ഘോഷമിറങ്ങുന്നു മണവാട്ടിയാചാര്യൻ അണിയിക്കും മകുടം രമ്യം കൽസോയോയെ കിളിലോ കൊഹനോ സോയെ ബറീശോ ോർ നീതിയൻ കിരീടവും അക്ഷയ ഭംഗിയുള്ള അലങ്കാരങ്ങളും കർത്താവ് നിന്നെ ധരിപ്പിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി കരേറ്റിക്കൊണ്ട് ആയുഷ്കാലം മുഴുവനും സന്തോഷിക്കുവാൻ നിനക്ക് ഇടയാവുകയും ചെയ്യട്ടെ. മനുഷ്യ ജീവിതത്തിൽ സന്തോഷിക്കുന്നവനായ ദൈവമായ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രീതിപ്പെട്ട് നിങ്ങളുടെ ബന്ധത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗീയ മണവാളനായ മിശിഹാ തമ്പുരാൻ തൻ്റെ യഥാർത്ഥമായ മണവാളത്വത്താൽ നിങ്ങളുടെ മണവാളത്വത്തിന് മുദ്രയിടുമാറാകട്ടെ. മിശിഹാ തമ്പുരാൻ തൻ്റെ സഭയിൽ എന്ന പോലെ നിങ്ങൾ അന്യോന്യം സന്തോഷിക്കുമാറാകട്ടെ. കരുണയുള്ള വലത്തുകൈ വന്ന് നിങ്ങളിൽ ആവസിച്ച് എല്ലാ ഉപദ്രവങ്ങളിലും നിങ്ങളെ കാത്തുകൊള്ളുമാറാകട്ടെ. സമാധാനത്തിൻ്റെ ദൂതൻ നിങ്ങളോട് കൂടെ ഇരുന്ന് ആകൽക്കർസായുടെ സകല വഞ്ചനയിൽ നിന്നും നിങ്ങളെ സദാ സംരക്ഷിക്കുമാറാകട്ടെ. മരണകരമായ അസൂയയിൽ നിന്ന് ദൈവം നമ്പരാൻ നിങ്ങളെ കാത്തുകൊള്ളുകയും നിങ്ങളെ പരസ്പരം സന്തോഷിപ്പിക്കുകയും നിങ്ങളിൽ നിന്ന് ദുഃഖങ്ങളെ നീക്കിക്കളയുകയും ചെയ്യട്ടെ. അബ്രഹാം ഇസഹാക്കിലും ഇസഹാക്കി യാക്കോബിലും യാക്കോബി യോസേപ്പിലും സന്തോഷിച്ച പ്രകാരം നിങ്ങൾക്കും സന്തോഷിക്കേണ്ടതിന് ഉത്തമ സന്താനങ്ങളെ കർത്താവ് നിങ്ങൾക്ക് നൽകുമാറാകട്ടെ. നിങ്ങൾ വർദ്ധിച്ച് പെരുകി ഭൂമിയിൽ നിറവീനെന്ന് പറഞ്ഞുകൊണ്ട്
ദൈവം നമ്പരാൻ നോഹിനും മക്കൾക്കുമായി നൽകിയ അനുഗ്രഹം നിങ്ങളിൽ വസിക്കട്ടെ. ദൈവം നമ്പരാൻ അബ്രഹാമിനും സഹാക്കിനും യാക്കോബിനും നൽകിയതായ അനുഗ്രഹവും നിങ്ങൾ വസിക്കുമാറാകട്ടെ. ആകാശത്തു നിന്ന് പനിമഞ്ഞും ഭൂമി ഉൽപ്പാദിപ്പിക്കുന്ന സർവ സൽഫലങ്ങളും ദൈവം നമ്പരാൻ നിങ്ങൾക്ക് നൽകുമാറാകട്ടെ. നിന്റെ പിതാവിൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബ് തൻ്റെ പുത്രനായ യോസേഫിന് നൽകിയതായ അനുഗ്രഹം നിങ്ങളിൽ വസിക്കുമാറാകട്ടെ. ദൈവത്തെ സ്നേഹിക്കുകയും അവിടുത്തെ ഇഷ്ടം ആചരിക്കുകയും തൊട്ടുള്ള എല്ലാവരുടെയും അനുഗ്രഹം നിങ്ങളിലും ബലഹീനരായ പട്ടക്കാരായ ഞങ്ങളുടെ കൈകളാൽ നിങ്ങളുടെ തലയിൽ നിന്ന് വയ്ക്കപ്പെട്ടതായ കിരീടങ്ങളിലും വസിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ നാമം നിങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്നതിനാൽ എല്ലാ ജാതികളും സന്തോഷിച്ച് മഹത്വം പാടുമാറാകട്ടെ. ഐശ്വര്യങ്ങൾ കൊണ്ടും സമ്പാദ്യങ്ങൾ കൊണ്ടും സർവ്വവിധ സൗഭാഗ്യങ്ങൾ കൊണ്ടും ദൈവം നമ്പരാൻ നിങ്ങളെ സമ്പന്നരാക്കട്ടെ. ആ പാപിനിയായ സ്ത്രീയോടെന്ന പോലെ നിങ്ങളുടെ കടങ്ങളും പാപങ്ങളും താൻ ക്ഷമിച്ചു തരുമാറാകട്ടെ. വലതുഭാഗത്തെ ആ ദാസനെ പോലെ അനുതാപത്താൽ നിങ്ങളും സ്വർഗരാജ അവകാശികളായി ഭവിക്കട്ടെ. നാം എല്ലാവരുടെയും വാങ്ങിപ്പോയിരിക്കുന്നവർ പാപപരിഹാരം പ്രാപിക്കട്ടെ. മിസ്രയീമിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്ന മണവാട്ടിയോട് ഉടമ്പടി ചെയ്യുവാനായി സീനായ്മലയിൽ ഇറങ്ങി വന്ന ആ മഹോന്നതൻ നിങ്ങളെയും നമ്മുടെ ഈ സംഘം മുഴുവനെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്ക് സ്തുതി കരയേറ്റാം. ഹോശോ വബ്കൂലസ്മാൻലോൽമീൻ ആമീൻ. ഈദിൻ തോട്ടം നട്ടോരേ നിയാടൻ യുവമടവാളൻ നിന്തോട്ടീനൻ പേർകാ ീഴുക തുടർന്ന് സത്യമണാള നീതിജ്ഞ നാഥ ഞാൻ നിൻ മണവാടി നീയാണൻ തണലും താങ്ങും ചെയ്യണമെന്നൊഴുക്കാരുണ്യം ശ്രീപായാലവകാശധനം മുദ്രിതമാക്കി പീഡകള അടിമവിടർത്തി സ്വർഗത്തിൽ പന്തിലെന്നെ നീയേറ്റി ചൊടുമാസവുമാണ്ടും ഞാൻ പാപപ്പാഴിരുളിൽ പോകി നിൻ ജീവധ്വനി കേട്ടപ്പോൾ കണ്ണുതളിൻ ഞാനന്നേച്ചേ ഓറിയോറായി ആർദ്രത നിറയും വാതിൽ തുറം നീ പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കളിലൻ ഉണ്ടാകേണം ദൈവാനജനെ ദമ്പതികളെയും തലയിൽ ചൂടും ആകുടങ്ങളെയും വലതുകരത്താൽ വാഴ്ത്തിടേണം നാമം ചൊന്നി ദമ്പതികൾക്ക് വരമേണം തേജോലോകത്തിവരുടെ കാലം ശുഭമാകേണം ധന്യതയാർന്നോൾ പരിശുദ്ധൻ വാർദൻ പ്രാർത്ഥനയാൽ വാഴ്ത്തിടവേ ജനനിവഹത്തി എന്നേക്കും നിൻ സ്തുതി പാടാൻ കിന്നരമേന്തി സ്തോത്രം ചെയ്യുവാൻ എൻ കർത്താവേ ഇവരുടെ വായ്കളെ വാഴ്ത്തിടേണം സർവം കേട്ടിട്ട് അഭ്യർത്ഥനയെ കൈക്കൊള്ളോലേ പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കളുടെ കൃപ ചെയ്യേ. ഓ ആഹായി ഹാബീബേ, വാത്സല്യ സഹോദരങ്ങളെ,
നാം എല്ലാവരും ദൈവാലയത്തിൽ കൂടി വന്നിരിക്കുന്ന ഈ സന്ദർഭത്തിൽ വിശ്വാസികളെ പ്രബോധിപ്പിക്കുകയും നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഇവർ സത്യത്തിലും നീതിയിലും സൽപ്രവൃത്തികളിലും താല്പര്യമുള്ളവരും നല്ല കാര്യങ്ങളിൽ ഉത്സാഹികളുമായിരിക്കണമെന്ന് ഉറപ്പായി കൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യം നമുക്കുണ്ട്. ഇത് പരിശുദ്ധ പിതാക്കന്മാരിൽ നാം പ്രാപിച്ചിട്ടുള്ളതും ബഹുമാന്യരായ നമ്മുടെ പൂർവികന്മാർ നമ്മെ ഭരമേൽപ്പിച്ചിട്ടുള്ളതുമാകുന്നു. മക്കളെ, ഇപ്പോൾ നിങ്ങൾ ദൈവസന്നിധിയിലും നമ്മുടെ കർത്താവായ യേശു മിശിഹാതമ്പുരാൻ്റെ സിംഹാസനമായ ജീവമേശയുടെയും ശ്ലീബായുടെയും വെടിപ്പുള്ള ഏവങ്കേലിയോൻ്റെയും ഈ ജനസമൂഹത്തിൻ്റെയും മുൻപാകെയാണ് നിൽക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിപ്പീൻ. ഹൃദയവിചാരങ്ങൾ അറിയുന്നവൻ്റെ സന്നിധിയിലാകുന്നു, അറിയാത്തവൻ്റെ മുമ്പാകെയല്ല നിങ്ങൾ നിൽക്കുന്നത്. ഇതാ ഈ സമയം മുതൽ ഞാൻ നിങ്ങളെ പരസ്പരം ഭരമേൽപ്പിക്കുന്നു. ദൈവം നമ്പരാൻ ഞങ്ങൾക്കും നിങ്ങൾക്കും ഇടയിൽ മധ്യസ്ഥനായിരിക്കട്ടെ. നിയമവിരുദ്ധമായി നിങ്ങൾ ചെയ്യുന്ന സകലത്തിലും ഞങ്ങളോ നിരപരാധികളായിരിക്കും. പട്ടക്കാരിലും ശുശ്രൂഷകരിലും വിശ്വാസികളായ ജനത്തിലും മണവാണലിലും മണവാട്ടിയിലും ക്ഷണിക്കപ്പെട്ടവരിലും ക്ഷണിച്ചവരിലും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും കരുണയും വന്ന് സമൃദ്ധിയായി വസിക്കുമാറാകട്ടെ. അനുഗ്രഹീതയായ ദൈവമാതാവും അനുഗ്രഹീതയായ മാതാവും ദൈവജനനിയുമായ പരിശുദ്ധ കന്യക മുർത്തമറിയാം അമ്മയുടെയും നമ്മുടെ കർത്താവിനെ സ്നേഹിക്കുകയും ഇവിടുത്തെ കൽപ്പനകൾ ആചരിക്കുകയും ചെയ്തിട്ടുള്ള എല്ലാ പരിശുദ്ധന്മാരുടെയും പ്രത്യേകാൽമോർ തോമാ ശ്രീഹാടെയും മോർ ഗിവറിയസുകതായുടെയും എൽദോമാർ ബെസേലിയോസിൻ്റെയും പെരുമലമാർ ഗ്രിഗോറിയോസിൻ്റെയും മോർ ദിവന്നാസിയോസിൻ്റെയും കുറിയാക്കോസ് മാർ ഗ്രിഗോറിയോസ് പിതാവിൻ്റെയും വിലയേറിയ മധ്യസ്ഥതയാലും അപേക്ഷയാലും തന്നെ ആമേൻ. പാർക്കുമ്പോൾ വീണ്ടും വിശ്വാസികളെ, ഈ കൽപ്പനകൾ നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ടാകുന്നു എന്നറിഞ്ഞുകൊള്ളുവീൻ. നിങ്ങളിൽ ഓരോരുവനും അവനവൻ്റെ ഭാര്യയോടുള്ള ബന്ധം എങ്ങനെയായിരിക്കണമെന്ന് നല്ലവണ്ണം ശ്രദ്ധിപ്പീൻ. ഭാര്യ സ്വന്തം ആളുകളെ വെടിഞ്ഞ് ഭർത്താവുമായി ചേർന്ന് ഒന്നായി തീർന്നിരിക്കുന്നു. ആകയാൽ ഭർത്താവ് ഭാര്യയെ പ്രീതിപ്പെടുത്തുകയും അവളോട് ദയവുള്ളവനായിരിക്കുകയും ചെയ്യണം. ഭർത്താവ് നഗ്നനായിരുന്നാലും ഭാര്യയ്ക്ക് ധരിപ്പാൻ നൽകണം. സ്വന്തം പ്രാണനെയെപ്പോലെ ഭാര്യ ഭർത്താവിനോട് വർത്തിക്കുകയും വേണം. ഭർത്താവ് വിശന്നിരുന്നാലും ഭാര്യയ്ക്ക് ഭക്ഷണം നൽകണം. ദാഹിച്ചിരുന്നാലും ഭാര്യയ്ക്ക് കുടിക്കുവാനും നൽകണം. ഭാര്യയും ന്യായമായ പ്രകാരം ഭർത്താവിൻ്റെ പരിചരണം നിർവഹിക്കുവാൻ കടപ്പെട്ടവളാകുന്നു. എല്ലാ കാര്യങ്ങളിലും സ്നേഹത്തോടും പ്രേമത്തോടും കൂടെ ഭാര്യ ഭർത്താവിൻ്റെ അടുക്കൽ വർത്തിക്കണം. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപ ഞങ്ങളിലും നിങ്ങളിലും എന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാവട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാകണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള പുണ്യാക്കു തരണമേ, ഞങ്ങളുടെ അടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ അടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ, പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടങ്ങളെ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവിനോടുള്ള സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നിന്റെ വേറ്റുമായ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ളവനെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും സർവശക്തിയുള്ള പിതാവായ ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സർവത്തിന്റെയും സൃഷ്ടാവുമായ സത്യേക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രനും സർവലോകവും സത്യേയത്തിലുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയാത്തവനും സാരാംശത്തിലൂടെ സമത്വമുള്ളവനും മനുഷ്യനായി ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട് കർഷകർ മനുഷ്യടക്കപ്പെട്ട് മൂന്നാം ദിവസം സ്വർഗത്തിലേക്ക് കയറി തന്റെ പിതാവിനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിളിപ്പാൻ തന്റെ വലിയോത്തോടെ വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യം ആസാനമില്ലാതെ ഞങ്ങൾ
വിശ്വസിക്കുന്നു. സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും ലിവിയന്മാരും സ്ലീഹന്മാരും മഹാദര സംസാരിച്ചതുമായ ജീവൻ സ്നേഹവുമായ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏറ്റുപറഞ്ഞ് മരിച്ചുപോടുകൾപ്പിനും പരിപാലിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമീൻ. നാൾ സ്തുതിയോടോ രാജമകൾ. ഹല്ലേലൂയാ, ഓ ഹല്ലേലൂയാ, നിൻ വലമൈ രാജഭാമിനിയും നിന്നഴകരജൻമോഹിപ്പാൻ. ഹല്ലേലൂയാ, ഓ ഹല്ലേലൂയാ, നിന്നമോർക്കായിക പിതൃഗ്രഹം പാറയ്ക്കുമോ. നിന്നിലുദിച്ചോദേകസുതൻ തൃക്കലൾ ഞങ്ങളിൽ അലിവാന്തൻ പക്കലപേക്ഷയണക്കേണം സ്തോമൻ കാലസ്കുറി സ്മരണം വരദായകമാകാ തൽപ്രാർത്ഥന ഞങ്ങൾ കാത്മാവിനു കൂട്ട മാറയ്ക്കുമോ. ദൈവ പ്രസവേത്രീ കന്യകമറിയാമിൻ ഉയരും. കുരിശും നിൻ മാതൃജനത്തെ പ്രാർത്ഥനയും അടികളെയും നിൻ കോപത്തിൻ വടികളെയും മായ്ചീണേണം. വിധിമാൻപന പോലെ തളിർത്തിടുമേ. ഹല്ലേലൂയാ. വളരും അവൻ ലബനോൻ കാരകിൽ പോൽ. മൃദുതയിലും അവർ തളിരിട്ടു തടച്ചിടുമേ. ഹല്ലേലൂയ. വർദ്ധിക്കും അവർക്ക് ദൃഷ്ടി പുഷ്ടികളും പാറയ്ക്കുമോ. ശുഭഹോലാബോലബറോവൽ റോഹോ കാദീശോ നനോലം മാതാമൽ മൂലം മുൽമീനാമീ. ും നിന്നോർമ ഉദകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മേ ബഹുമാനീച്ചോർക്കുറിയേലായിക്കും ഭാഗ്യം സ്ലീഹർക്കും ഭാഗ്യം സഹദേർക്കും പുനരുദ്ധാനദിനേ ഭാഗ്യമോ. സിംഹായി കാക്ഷിച്ചൊരു സഹദേ വാളാൽ ചിറാകുകൾ പോന്നത പദമേറി മുറയോറായി മേലൈനുവാദാറേ. തന്മാരെ നിങ്ങൾ പ്രാർത്ഥിപ്പിൻ കർത്താവോട് അടികളെയും തൻ കോപത്തിൻ പറയ്ക്കുമോ. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ഈ പരിശുദ്ധമായ വിവാഹകൂദാശയെ സംബന്ധിച്ച് നമ്മെ എല്ലാവരെയും ദൈവം നമ്പുരാൻ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവം നമ്പുരാൻ നമുക്കും നമ്മുടെ വാങ്ങിപ്പോയിരിക്കുന്നവർക്കും പാപപരിഹാരം നൽകി പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധരൂഹായുമായുള്ളവേ, ബലഹീനതയുള്ളതും കുറവുള്ളതുമായ ഞങ്ങളുടെ നമസ്കാരങ്ങളും ഞങ്ങളുടെ അപേക്ഷകളും അവിടുത്തെ ഉന്നത സിംഹാസന സന്നിധിയിൽ കേൾക്കപ്പെട്ടതും അംഗീകരിക്കപ്പെട്ടതുമാക്കി തീർക്കുമാറാകണമേ. ആബോ വബ്രോ റൂഹോഹായോ കാദീശോ
Oshov of Kulasman level me. Amen. Son, Guriel, young Lagartave, young Lord Garnaji, and I mean, young Lord Garnaji, young Lagartave, Tramalichi, young Lord Garnaji, and I mean, young Lagartave, then a custody, Lagartave, then a custody, Nakacharnome, then a custody, Barakmo. Devatende, Alabetta Garnay Island, Krube Island. Ivaha Kodasa, Ivade, Porti Garika Patrikino. Is the Mayata Varanam Vadhubum Vivaha Registeral Uppu Vikin the Dana Athena Engelman Porta Katana Varan or Bepikin Nair say it Is the Mayata Ivade Adite Vivaha Samanam Nalgugayana Deva Vajanam Bahumana Petta Philip C. Varghese Sachan Ivarka Samanishunda Ivade Jeevara Tileke Ivade Anekinu Deva Vajanathan de Pragasham Ivade Jeevara Til Udanilam Undairikate in the Asham Sikhagim Sayanu Ibivaha Godasha, Ashir Varisha, Bahamana Petta Philips C. Varghese Session, New York, St. Gregorios Orthodox, Idavaga Vigariai, Sevenam Anushtikinu, Bahamana Petta Achanuda, Kudumbathan de Berilim, Idavaga de Berilimulan, and Nim Snehavum, Isameta Araikinu, Bahamana Petta, Avi Korean Corpus Copa Achan, Ipol Shandigram, St. Mary's Orthodox, Idavaga Vigariai, Sevenam Anushtikinu, numbered among Vigari Godiana. Asinodula, Kradaknadayim, Isameta Araikinu, Bahumana Petta, Saji Daniel Ashen, Bangalore Badrasanatale, Electronic City, St. Mary's Orthodox Devale, Tende, Vigariai, Sevena Manishikinu, Ibivaha Godashikai, Dirkadurum, Sanjerese, Ibadayati, Asinodula, Sandoshavum, Snehavum, Isameta Araikinu, Bahumana Petta, Sajan Varghese Ashen, Namade Tabur, St. George Netituru, Idavaganga Mana, Ashenipol. Ahamadabad Badrasanatil Sevena Manishtikinu Ivivaha Gudasha Sahagarbigan Ayrna Chenodamulla Nannim Kadapadam Isameta Araikinu Namadi Vivaha Gudashake Gayaka Sangamayavana Namale Ashir Vadisha Netituru St. George Voice Nodula Snehavum Sandoshavum Isameta Araikinu Todanula Kramigaranangal Namade Devale Toda Sherna Neula Auditorium, Vivaha Virenda, Kramigari Kipatirikinu, Adabora than Ne, Namade, Muttatum, Vivaha Virenda, Saugeringal Erpatirikinu, Ibadavandrik and Ella Virim, Ikaringal Sambandhisation, Matrame, Madangi Pogavu in the Orme Pikinu, Devam, Anagrahikate.
തിരുമയല്ലവരി ധരമേലൊരു നാടും ഏകശരീരം പോ വാഴണമെന്നെന്നും തിരുമയല്ലവരി ധരമേലൊരു നാടും ഏകശരീരം പോ വാഴണമെന്നെന്നും വാഴണമെന്നെന്നും പുതിയ കുടുംബത്തിൻ കതിരുകൾ ഉയരുമ്പോ തിരുസഭ വിജയത്തിൻ
Thank you.
ഇവരുടെ ജീവിതം മധുരതരമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സമയത്ത് മണവാളനും മണവാട്ടിയും പരസ്പരം മധുരം പങ്കുവയ്ക്കുന്നു. ഇവർക്കുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ ഈ സമയത്ത് ഇരുവരും തീർത്തു മുറിച്ച് പരസ്പരം
Thank you.
Thank you.
Thank you.